എന്താ ഇഷ്ടായോ? നമ്മളെ ടീമാ. நீங்கள் சாம் தானே? ஹெச்ஆர் மஸ்தாண்டி பற்றி கேட்க சொன்னாங்க. டீம் இன்ட்ரடியூஸ் பண்ணதுக்கு ஹெச்ஆர் சொன்னாங்களா? ஆமாம். ஒரு டீ சாப்பிட்டு பேசலாமா? வாங்க போகலாம். ஐயோ, என்னாச்சு? எக்ஸைட்மெண்ட். டீமை பற்றி எதுவுமே சொல்லவே இல்லை. நீங்கள் வந்திருக்க இடம் ஒரு புலிமடை. புலிமலையா? அப்படி எதையும் நான் பார்க்கவே இல்லை. പുലി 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 ഇതോ അങ്ങ് പാറ്. ഇതാണ് നമ്മുടെ ചായയൊടി ടീംസ്. ചോറ് കഴിച്ചില്ലെങ്കിലും ചായയൊടി മസ്റ്റാണ്. ഹായ് സാം. இந்த இன்ஸ்டாகிராமில் ரீல்ஸ் எல்லாம் போடுற மாதிரி ஒரு டீம் இருக்கு. ஓ, அவங்க எங்க? எங்க பார்த்தாலும் இவங்க தான். அங்க பாரு. ബ്രോ സ്റ്റെപ്പ് ഇട്ട് വെച്ചോ, ഞാൻ ഇപ്പൊ വരാം. കോല പോ. സമയം കളിക്കാൻ വരുന്നില്ലേ? ഇല്ലടാ, നീ വിട്ടോ. പോ. அப்போ ஒர்க் பண்ணுறவங்க யாரும் இல்லையா? ഇരിക്കേ. ഇനി ഭൂമി തിരിഞ്ഞ് ഇറങ്ങിയാലും ശരി, ഏത് നേരവും പണിയെടുക്കുന്ന നമ്മുടെ വർക്ക് ഹോളിക് ടീംസ്. പക്ഷെ ഇതിലൊന്നും പെടാത്ത ഈ കമ്പനിയുടെ എംപ്ലോയീസ് ആണോ എന്ന് പോലും ഡൗട്ടുള്ള ഒരു ടീമുണ്ട്. ആരാ പറഞ്ഞ? ഒരാവശ്യം വന്ന് നമ്മളൊക്കെ ഒറ്റ കെട്ടാണ്. വി ആർ ടീം മസ്റ്റാങ്.